ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഷിബു ജെയിംസ്. സാ മീഡിയ എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത സുഹൃത്തുക്കൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിയാൽ നിങ്ങൾക്ക് ഓരോ വീഡിയോയും അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ലോഗോസ്ക്യുസ് എന്ന ബൈബിൾ പഠന പരമ്പരയാണ് കഴിഞ്ഞ ഏതാനും വീഡിയോസിലൂടെ ഞാൻ നിങ്ങളുമായി പങ്കുവച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ തുടർച്ചയായി പ്രഭാഷകന്റെ പുസ്തകം 15-ാം അധ്യായവുമായിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, പ്രഭാഷകന്റെ പുസ്തകം 15-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളാണ് ഉള്ളത്? 20 വാക്യങ്ങൾ. അടുത്ത ചോദ്യം, എത്ര തലക്കെട്ടുകളാണ് പ്രഭാഷകന്റെ പുസ്തകം 15-ാം അധ്യായത്തിലുള്ളത്? 2 തലക്കെട്ടുകൾ. ഒന്ന്, നീതിമാന്റെ സമ്മാനം, ആദ്യത്തെ 10 വാക്യങ്ങൾ. 2, മനുഷ്യൻ്റെ ഉത്തരവാദിത്വം, പകുതിക്ക് ശേഷമുള്ള 10 വാക്യങ്ങൾ. അതായത് നീതിമാന്റെ സമ്മാനം 1 മുതൽ 10 വരെയും മനുഷ്യൻ്റെ ഉത്തരവാദിത്വം 11 മുതൽ 20 വരെയും, 10 വീതം വാക്യങ്ങൾ. മൂന്നാമത്തെ ചോദ്യം, ആർക്കാണ് ജ്ഞാനം ലഭിക്കുന്നത്? കൽപ്പനകളിൽ ഉറച്ചു നിൽക്കുന്നവന്. ആർക്കാണ് ജ്ഞാനം ലഭിക്കുന്നത്? കൽപ്പനകളിൽ ഉറച്ചു നിൽക്കുന്നവന്. നാലാമത്തെ ചോദ്യം, കൽപ്പനകളിൽ ഉറച്ചു നിൽക്കുന്നവനെ ജ്ഞാനം സമീപിക്കുന്നത് എപ്രകാരമായിരിക്കും? അമ്മയെപ്പോലെ. കൽപ്പനകളിൽ ഉറച്ചു നിൽക്കുന്നവനെ ജ്ഞാനം സമീപിക്കുന്നത് എപ്രകാരമായിരിക്കും? അമ്മയെപ്പോലെ. കൽപ്പനകളിൽ ഉറച്ചു നിൽക്കുന്നവനെ ജ്ഞാനം എപ്രകാരം സ്വീകരിക്കും? നവവധുവിനെ പോലെ. കൽപ്പനകളിൽ ഉറച്ചു നിൽക്കുന്നവൻ്റെ കാര്യമാണ് പറയുന്നത്. ജ്ഞാനം അവനോട് കാണിക്കുന്ന സമീപനവുമാണ് പറയുന്നത്. ജ്ഞാനം അവനെ സമീപിക്കുന്നത് അമ്മയെപ്പോലെ, സ്വീകരിക്കുന്നത് നവവധുവിനെ പോലെ. അടുത്ത ചോദ്യം, എങ്ങനെയാണ് കൽപ്പനകളിൽ ഉറച്ചു നിൽക്കുന്നവനെ ജ്ഞാനം പോഷിപ്പിക്കുന്നത്? അറിവിൻ്റെ അപ്പം കൊണ്ട്. അറിവിൻ്റെ അപ്പം കൊണ്ട് അവൾ എന്ന് പറയുമ്പോൾ ജ്ഞാനം കൽപ്പനകളിൽ ഉറച്ചു നിൽക്കുന്നവനെ പോഷിപ്പിക്കുന്നു. അടുത്ത ചോദ്യം, കൽപ്പനകളിൽ ഉറച്ചു നിൽക്കുന്നവന് അവൾ കുടിക്കാൻ കൊടുക്കുന്നത് എന്ത്? അവൾ ജ്ഞാനമാണ്. കുടിക്കാൻ കൊടുക്കുന്നത് എന്ത്? ജ്ഞാനത്തിൻ്റെ ജലം. ജ്ഞാനത്തിൻ്റെ ജലം. അടുത്ത ചോദ്യം, കൽപ്പനകളിൽ ഉറച്ചു നിൽക്കുന്നവൻ ആരെ ചാരി നിൽക്കും ജ്ഞാനത്തെ? കൽപ്പനകളിൽ ഉറച്ചു നിൽക്കുന്നവൻ ആരെ ചാരി നിൽക്കും ജ്ഞാനത്തെ? അടുത്ത ചോദ്യം, ജ്ഞാനത്തെ ആശ്രയിക്കുന്നവന് എന്ത് സംഭവിക്കുകയില്ല? ലജ്ജിതനാവുകയില്ല. ജ്ഞാനത്തെ ആശ്രയിക്കുന്നവന് എന്ത് സംഭവിക്കുകയില്ല? ലജ്ജിതനാവുകയില്ല. 10-ാമത്തെ ചോദ്യം, ജ്ഞാനം അവളെ ആശ്രയിക്കുന്നവന് ഔന്നിത്യം നൽകുന്നത് ആരുടെ ഇടയിൽ? അയൽക്കാരുടെ ഇടയിൽ. ജ്ഞാനം അവളെ ആശ്രയിക്കുന്നവർക്ക് ഔന്നിത്യം നൽകുന്നത് ആരുടെ ഇടയിൽ? അയൽക്കാരുടെ ഇടയിൽ. എവിടെ സംസാരിക്കാനാണ് ജ്ഞാനം അവന് അറിവ് നൽകുന്നത്? അവൻ എന്ന് പറയുന്നത് കൽപ്പനകളിൽ ഉറച്ചു നിൽക്കുന്നവൻ. അവന് കഴിവ് നൽകുന്നത് സമൂഹമധ്യേ. എവിടെ സംസാരിക്കാനാണ് ജ്ഞാനം അവന് കഴിവ് നൽകുന്നത്? സമൂഹമധ്യേ. അവൻ സന്തോഷിച്ച് എന്തിൻ്റെ കിരീടമണിയും? ആനന്ദത്തിൻ്റെ. 6-ാമത്തെ വാക്യമാണ്, ആ വാക്യം ഞാനൊന്ന് വായിക്കാം. 5-ാം വാക്യത്തിൻ്റെ അവസാനം ഇങ്ങനെയാണ്, സമൂഹമധ്യേ സംസാരിക്കാൻ അവന് കഴിവ് നൽകും, അവൻ സന്തോഷിച്ച് ആനന്ദത്തിൻ്റെ കിരീടമണിയും. അതായത് സമൂഹമധ്യത്തിൽ വളരെ നന്നായി സംസാരിക്കാനുള്ള കഴിവ് ജ്ഞാനം അവന് നൽകും. അങ്ങനെ സംസാരിച്ചു കഴിയുമ്പോൾ അവൻ സമൂഹമധ്യത്തിൽ ആനന്ദത്തിൻ്റെ കിരീടമണിയും, സന്തോഷിച്ച് ആനന്ദത്തിൻ്റെ കിരീടമണിയും. അതാണ് ചോദ്യം. അവൻ സന്തോഷിച്ച് എന്തിൻ്റെ കിരീടമണിയും? ആനന്ദത്തിൻ്റെ. അടുത്ത ചോദ്യം, ആർക്കാണ് ജ്ഞാനത്തെ സ്വന്തമാക്കാൻ സാധിക്കാത്തത്? ഭോഷന്മാർക്ക്. ആർക്കാണ് ജ്ഞാനത്തെ സ്വന്തമാക്കാൻ സാധിക്കാത്തത്? ഭോഷന്മാർക്ക്. ആർക്കാണ് ജ്ഞാനത്തെ കാണാൻ കഴിയാത്തത്? പാപിക്ക്. പാപിക്ക് ജ്ഞാനത്തെ കാണാൻ കഴിയില്ല. ജ്ഞാനത്തെ സ്വന്തമാക്കാൻ കഴിയാത്തത് ഭോഷന്മാർക്ക്. ജ്ഞാനം ആരിൽ നിന്ന് അകന്നു വർത്തിക്കുന്നു? അഹങ്കാരികളിൽ നിന്ന്. ജ്ഞാനം ആരിൽ നിന്ന് അകന്നു വർത്തിക്കുന്നു? അഹങ്കാരികളിൽ നിന്ന്. ആരുടെ ചിന്തയ്ക്കാണ് ജ്ഞാനം അപ്രാപ്യമായത്? നുണയരുടെ. 4 പേരുടെ കാര്യങ്ങളാണ് പറയുന്നത്. 4 പേരോട്, അല്ലെങ്കിൽ 4 തരം മനുഷ്യരോട് ജ്ഞാനം എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഒരു കൂട്ടർ ഭോഷന്മാർ,
അവർക്ക് ജ്ഞാനം സ്വന്തമാക്കാൻ കഴിയുന്നില്ല. രണ്ടാമത്തെ കൂട്ടർ പാപികൾ, അവർക്ക് ജ്ഞാനത്തെ കാണാൻ പോലും കഴിയുന്നില്ല. മൂന്നാമത്തെ കൂട്ടർ അഹങ്കാരികൾ, അവരിൽ നിന്ന് ജ്ഞാനം അകന്നു വർത്തിക്കുന്നു. നാലാമത്തെ കൂട്ടർ പാപികൾ, അവർക്ക് ജ്ഞാനം അപ്രാപ്യമാണ്. ഈ വാക്കുകൾ തന്നെ പഠിച്ചു വയ്ക്കുക. അടുത്ത ചോദ്യം, എൻ്റെ വീഴ്ചയ്ക്ക് കാരണം കർത്താവാണെന്ന് പറയരുത്, കാരണമെന്ത്? താൻ വെറുക്കുന്നത് അവിടുന്ന് ചെയ്യുന്നില്ല. താൻ വെറുക്കുന്നത് അവിടുന്ന് ചെയ്യുന്നില്ല. 11-ാമത്തെ വാക്യമാണ്, ആ വാക്യം ഞാൻ വായിക്കാം. എൻ്റെ വീഴ്ചയ്ക്കു കാരണം കർത്താവാണെന്ന് പറയരുത്, എന്തെന്നാൽ താൻ വെറുക്കുന്നത് അവിടുന്ന് ചെയ്യുന്നില്ല. എൻ്റെ വീഴ്ചയ്ക്കു കാരണം കർത്താവാണെന്ന് പറയരുത്, എന്തുകൊണ്ട്? കാരണമെന്ത്? അവിടുന്ന് താൻ വെറുക്കുന്നത് ചെയ്യുന്നില്ല. അടുത്ത ചോദ്യം, കർത്താവാണ് എന്നെ വഴിതെറ്റിച്ചത് എന്ന് പറയരുത്, കാരണമെന്ത്? അവിടത്തേക്ക് പാപിയെ ആവശ്യമില്ല. കർത്താവാണ് എന്നെ വഴിതെറ്റിച്ചത് എന്ന് പറയരുത്, എന്താണ് കാരണം? അവിടത്തേക്ക് പാപിയെ ആവശ്യമില്ല. 20-ാമത്തെ ചോദ്യം, പ്രഭാഷകൻ 15:13 പ്രകാരം കർത്താവ് വെറുക്കുന്നത് എന്ത്? എല്ലാ മ്ലേച്ഛതകളും. ചോദ്യം ഇതാണ്, പ്രഭാഷകന്റെ അഭിപ്രായത്തിൽ കർത്താവ് വെറുക്കുന്നത് എന്ത്? എല്ലാ മ്ലേച്ഛതകളും. ആരാണ് എല്ലാ മ്ലേച്ഛതകളും ഇഷ്ടപ്പെടാത്തത്? കർത്താവിൻ്റെ ഭക്തൻ. 13-ാമത്തെ വാക്യമാണ്, ആ വാക്യം വായിക്കാം. എല്ലാ മ്ലേച്ഛതകളും കർത്താവ് വെറുക്കുന്നു, അവിടുത്തെ ഭക്തരും അത് ഇഷ്ടപ്പെടുന്നില്ല. അത് മ്ലേച്ഛതകളെക്കുറിച്ച് പറയുന്നു. കർത്താവ് മ്ലേച്ഛതകൾ വെറുക്കുന്നു, അവിടുത്തെ ഭക്തർ അത് ഇഷ്ടപ്പെടുന്നില്ല. കർത്താവ് മ്ലേച്ഛതകൾ വെറുക്കുന്നു, കർത്താവിൻ്റെ ഭക്തർ അത് ഇഷ്ടപ്പെടുന്നില്ല. കർത്താവ് വെറുക്കുന്നു, ഭക്തർ ഇഷ്ടപ്പെടുന്നില്ല. രണ്ടും മ്ലേച്ഛതകളാണ്. 22-ാമത്തെ ചോദ്യം, കർത്താവ് മനുഷ്യനെ സൃഷ്ടിച്ചത് എപ്പോൾ? ആദിയിൽ. 15-ാം അധ്യായത്തിൻ്റെ 14-ാം വാക്യമാണ്. അത് ഉൽപ്പത്തി പുസ്തകത്തിൽ സൃഷ്ടിയെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ. അപ്പോൾ അതിന് സമാനമായൊരു വാക്യം ഉൽപ്പത്തി പുസ്തകത്തിലുണ്ടാകും. അത് നന്നായി മനസ്സിലാക്കി വയ്ക്കുക, ഒരു പക്ഷേ ചോദിക്കാൻ സാധ്യതയുള്ളൊരു ചോദ്യമാണ്. 15-ാം അധ്യായത്തിൻ്റെ 14-ാം വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, ആദിയിൽ കർത്താവ് മനുഷ്യനെ സൃഷ്ടിച്ചു. അതിന് സമാനമായ വാക്യം ഉൽപ്പത്തിയിൽ കാണുന്നത് ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 26-ാം വാക്യമാണ്. ഉൽപ്പത്തി 1:26 വാക്യം. അടുത്ത ചോദ്യം, ആദിയിൽ കർത്താവ് മനുഷ്യനെ സൃഷ്ടിച്ച് അവന് നൽകിയതെന്ത്? സ്വാതന്ത്ര്യം. ആദിയിൽ കർത്താവ് മനുഷ്യനെ സൃഷ്ടിച്ച് അവന് നൽകിയതെന്ത്? സ്വാതന്ത്ര്യം. മനസ്സ് വച്ചാൽ മനുഷ്യനെ പാലിക്കാൻ സാധിക്കുന്നതെന്ത്? കൽപ്പനകൾ. മനസ്സ് വച്ചാൽ മനുഷ്യന് പാലിക്കാൻ സാധിക്കുന്നതെന്ത്? കൽപ്പനകൾ. അടുത്ത ചോദ്യം, എന്തെല്ലാമാണ് അവിടുന്ന് നിന്റെ മുന്നിൽ വച്ചിരിക്കുന്നത്? അഗ്നിയും ജലവും. അതിൽ നിനക്ക് ഇഷ്ടമുള്ളത് എടുത്തുകൊള്ളുക, അല്ലെങ്കിൽ നിനക്ക് ഇഷ്ടമുള്ളത് എടുക്കാം എന്നാണ് പറയുന്നത്. എന്തെല്ലാമാണ് അവിടുന്ന് നിന്റെ മുന്നിൽ വച്ചിരിക്കുന്നത്? അഗ്നിയും ജലവും. നിനക്ക് ഇഷ്ടമുള്ളത് അതിൽ നിന്ന് എടുക്കാം. അടുത്ത ചോദ്യം, എന്താണ് മനുഷ്യൻ്റെ മുന്നിലുള്ളത്? മരണവും ജീവനും. അതിൽ ഇഷ്ടമുള്ളത് അവന് ലഭിക്കും. ആദ്യം പറഞ്ഞത് ഇഷ്ടമുള്ളത് അവൻ എടുക്കാം, രണ്ടാമത് പറഞ്ഞത് ഇഷ്ടമുള്ളത് അവന് ലഭിക്കും. 16-ാം 17-ാം വാക്യമാണ്, അത് വായിക്കാം. 16-ാം വാക്യം, അഗ്നിയും ജലവും അവിടുന്ന് നിന്റെ മുന്നിൽ വച്ചിരിക്കുന്നു, ഇഷ്ടമുള്ളത് എടുക്കാം. 17-ാം വാക്യം, ജീവനും മരണവും മനുഷ്യൻ്റെ മുമ്പിലുണ്ട്, ഇഷ്ടമുള്ളത് അവന് ലഭിക്കും. അടുത്ത ചോദ്യം, എന്താണ് മഹോന്നതം? കർത്താവിൻ്റെ ജ്ഞാനം. എന്താണ് മഹോന്നതം? കർത്താവിൻ്റെ ജ്ഞാനം. അടുത്ത ചോദ്യം, കർത്താവ് ആരെയാണ് കടാക്ഷിക്കുന്നത്? തൻ്റെ ഭക്തരെ, തൻ്റെ ഭക്തരെ. എന്ത് ചെയ്യാൻ കർത്താവ് ആരോടും കൽപ്പിച്ചിട്ടില്ല? പാപം ചെയ്യാൻ. എന്ത് ചെയ്യാൻ കർത്താവ് ആരോടും കൽപ്പിച്ചിട്ടില്ല? പാപം ചെയ്യാൻ. 29-ാമത്തെ ചോദ്യം, എന്തു ചെയ്യാനാണ് കർത്താവ് ആർക്കും അനുവാദം കൊടുത്തിട്ടില്ലാത്തത്? പാപം ചെയ്യാൻ. അതായത് പാപം ചെയ്യാൻ കർത്താവ് ആരോടും കൽപ്പിച്ചിട്ടുമില്ല, അനുവാദം കൊടുത്തിട്ടുമില്ല. എന്ത് ചെയ്യാൻ കർത്താവ് ആരോടും കൽപ്പിച്ചിട്ടില്ല? പാപം ചെയ്യാൻ. എന്തു ചെയ്യാനാണ് കർത്താവ് ആർക്കും അനുവാദം കൊടുത്തിട്ടില്ലാത്തത്? പാപം ചെയ്യാൻ. അവസാനത്തെ ചോദ്യം, പ്രഭാഷകൻ 15-ാം അധ്യായം 17-ാം വാക്യത്തിന് സമാനമായ മറ്റു വചന ഭാഗങ്ങൾ
നിയമാവർത്തനം 30-ാം അധ്യായത്തിൻ്റെ 15 മുതൽ 19 വരെയും ജർമിയ പ്രവചനം 21:8 പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതൊരു ചെറിയ അധ്യായമാണ്. 30 ചോദ്യങ്ങളാണ് ഇതിലുള്ളത്. എങ്കിലും 30 ചോദ്യങ്ങളുണ്ട്. ഒരു ചെറിയ അധ്യായമാണെങ്കിൽ പോലും 30 ചോദ്യങ്ങളുണ്ട്. വളരെ നന്നായിട്ട് നിങ്ങൾ ഇത് പഠിക്കുക. ഒരു 3-ോ 4-ോ തവണ നിങ്ങൾ വീഡിയോ കേൾക്കുക, ബൈബിൾ വായിക്കുക, കാര്യങ്ങൾ നന്നായി മനസ്സിലാക്കുക. എല്ലാവർക്കും എല്ലാവിധമായ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.